ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ഠാരക മദ്ഭക്ത മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुपाद की जय. श्री गुरुदेव की जय. कृष्णाय वासुदेवाय हरे परमात्मने प्रणतक्लेशनाशाय गोविन्दाय नमो नमः. पञ्चतत्त्वात्मकं कृष्णं भक्तिरूपस्वरूपकं भक्तावतारं भक्त्याख्यं नमामि भक्तशक्तिകം. ശ്രീ അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. സ്കന്ധം 1. മാതാജി പ്രണാമം. ഹരേ മാതാജി കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്കന്ധം 1 അധ്യായം 15 ശ്ലോകം 30 നമ്മൾക്ക് ഇനി നോക്കാനുള്ളത്. ഹരേ കൃഷ്ണ. ഭഗവാന്റെ ശാനുമായുള്ള നമ്മുടെ ശാശ്വത ബന്ധത്തിന്റെ തനിമ സ്പഷ്ടമായി തീരുകയും അപ്രകാരം
എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും സ്വതന്ത്രമായതായി അദ്ദേഹത്തിന് അനുഭവപ്പെടുകയും ചെയ്തു. ആരെ കുറിച്ചാണ് നമുക്ക് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്? അർജുനന്റെ ആ വിഷമങ്ങളൊക്കെ ഒന്നടഞ്ഞ് ഭൗതിക മാലിന്യങ്ങള് ഭഗവാനെ പുറത്ത് വെച്ച് സ്മരിച്ച വഴിക്ക് ആ ഭൗതിക മാലിന്യങ്ങള് നീങ്ങാൻ തുടങ്ങി അദ്ദേഹം പൂർവാധികം സന്തോഷവാനായി തീർന്നു. ശ്ലോകം 30. ഗീതം ഭഗവദാജ്ഞാനം യത്തത് സംഗ്രാമമൂർധനി കാലകർമ്മതമരുദ്ധം പുനരധ്യാഗമത് പ്രഭു. ഗീതം ഉപദേശിക്കപ്പെട്ട ഭഗവതാ പരമപുരുഷനാൽ ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനം യത് ഏത് സംഗ്രാമമൂർധനി യുദ്ധമധ്യേ കർമ്മങ്ങൾ തമഹ മഹരുദ്ധം അന്ധകാരത്താൽ ആവൃതമായി പുനഃ അദമ്യഗത് അവയെ പുനരുദ്ധരിച്ചു പ്രഭു അപ്പൊ ഭഗവാന്റെ ലീലകളും പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൽ നിന്നും വേർപിരിഞ്ഞതിലുള്ള ദുഃഖം കാരണം അർജുനൻ ഭഗവാൻ നൽകിയ ഉപദേശങ്ങളെ വിസ്മരിച്ചതായി കാണപ്പെട്ടു. പക്ഷേ വാസ്തവം അതായിരുന്നില്ല. അർജുനൻ വീണ്ടും തൻ്റെ ഇന്ദ്രിയങ്ങളുടെ നാഥനായി തീർന്നു. വീണ്ടും അവിടേക്കും ഇവിടേക്കും ഇന്ദ്രിയങ്ങളെ പോകുന്നത് തടഞ്ഞ് ആ ശ്രദ്ധ ഭഗവാനിലേക്ക് തിരിച്ചുവിട്ടപ്പോ വീണ്ടും താൻ ഇന്ദ്രിയങ്ങളുടെ നാഥനായി തീർന്നു. അതാണ് ഗോസ്വാമി. ഭാവാർത്ഥം ബൈശ്രീലപ്രഭു ജയശ്രീലപ്രഭു. ശാശ്വതമായ കാലത്തിന്റെ പ്രഭാവത്താൽ ഒരു ബദ്ധാത്മാവ് തന്റെ കാമ്യകർമ്മങ്ങളെ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്നാൽ പരമപുരുഷനായ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോൾ കാലത്തിന്റെ പ്രഭാവത്താൽ അഥവാ ഭൂതം, വർത്തമാനം, ഭാവി എന്നീ ഭൗതികാശയങ്ങളാൽ അദ്ദേഹം സ്വാധീനിക്കപ്പെടുന്നില്ല. ഭഗവാൻ അതിലൊന്നും സ്വാധീനിക്കപ്പെടുന്നില്ല. ഭഗവാന്റെ കർമ്മങ്ങളൊക്കെയും അനശ്വരങ്ങളായിരുന്നു. അവയൊക്കെ അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയുടെ അഥവാ ആത്മമായ, അതായത് യോഗമായ ആത്മമായയുടെ ആവിഷ്കാരങ്ങളാകുന്നു. ഭഗവാന്റെ എല്ലാ ലീലകളും ആത്മീയ സ്വഭാവമുള്ളതാകുന്നു. ഈ ത്രിഗുണങ്ങളിൽ ഒന്നും മലിനപ്പെട്ടതല്ല ഭഗവാന്റെ എല്ലാ ലീലകളും. എന്നാൽ സാധാരണക്കാരന് അവ ഭൗതിക കർമ്മങ്ങളുടെ അതേ തലത്തിലുള്ളവയാണെന്ന ധാരണയുണ്ടാകുന്നു. അങ്ങനെയാകുമ്പോൾ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭഗവാനും അർജുനും എതിർപക്ഷത്തുള്ളവരെ പോലെ തന്നെയാണ് ഏർപ്പെട്ടതെന്ന് തോന്നാം. എന്നാൽ യഥാർത്ഥത്തിൽ ഭഗവാൻ തന്റെ ശാശ്വത മിത്രമായ അർജുനനുമായി ചേർന്ന് സ്വന്തം അവതാര ദൗത്യം നിർവഹിക്കുകയാണ് ചെയ്തത്. ആ കുരുക്ഷേത്രത്തിലെ ആ പാണ്ഡവരെ രക്ഷിക്കാൻ, ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടി കൗരവരെ മുഴുവൻ വധം ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന ഒരു കാരണത്താലാണ് ഭഗവാൻ അവിടെ യുദ്ധത്തിനായി പുറപ്പെട്ടത്. അപ്പൊ പ്രത്യക്ഷത്തിൽ ഭൗതികമായി കാണപ്പെട്ട അർജുനന്റെ പ്രവൃത്തികൾ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പദവിയിൽ നിന്നും അദ്ദേഹത്തെ അകറ്റുന്നില്ല. പ്രത്യുത ഭഗവാൻ സ്വയം ഉപദേശിച്ച ഭഗവത്ഗീതയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അവബോധത്തെ അവ പുനരുദ്ധരിച്ചു. ഈ അവബോധ പുനരുദ്ധാനം ഭഗവാൻ ഭഗവത്ഗീത 18:65 ഇപ്രകാരം ഉറപ്പു നൽകുന്നു. 2 ശ്ലോകമാണ് ഒരേപോലെയുള്ളത് അല്ലെ. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസേ സത്യന്തേ പ്രതിജാനേ പ്രിയോസിമേ. അങ്ങനെ പറഞ്ഞു. ഒരുവൻ എപ്പോഴും ഭഗവാനെ സ്മരിക്കണം. മനസ്സ് ഭഗവാനെ വിസ്മരിക്കരുത്. ഭഗവാന്റെ ഭക്തനാകണം. ഭഗവാനെ പ്രണമിക്കണം. ഇപ്രകാരം ജീവിക്കുന്ന ഒരുവൻ നിസ്സംശയം ഭഗവത് പാദാംബുജങ്ങളിൽ അഭയം പ്രാപിച്ച് ഭഗവത് സംഗ്രഹത്തിന് പാത്രമായിത്തീരുന്നു. ഈ ശാശ്വത സത്യത്തെക്കുറിച്ച് ശങ്കിക്കേണ്ടതായി യാതൊന്നുമില്ല. അർജുനൻ ഭഗവാന്റെ വിശ്വസ്ത സഖാവാകിയാൽ അദ്ദേഹത്തിന് ഈ രഹസ്യം വെളിപ്പെടുത്തപ്പെട്ടു. അത്രയും നല്ല കൂട്ടുകാരനായിരുന്നു അർജുനൻ. ഹരേ കൃഷ്ണ. ഭഗവാനെ കുറിച്ച് ക്ലാസ് എടുക്കുമ്പോ ഒക്കെ പ്രഭു ഇങ്ങനെ പ്രണമിച്ചുകൊണ്ടിരിക്കും. പ്രഭു എത്ര നന്നായിട്ടാണ് ക്ലാസ് ശ്രദ്ധിക്കണേ. ഹരേ കൃഷ്ണ പ്രഭു. പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ബന്ധുജനങ്ങളുമായി യുദ്ധം ചെയ്യാൻ അർജുനന് യാതൊരു ആഗ്രഹവുമില്ലായിരുന്നു. എന്നാലും അദ്ദേഹം ഭഗവാന്റെ ദൗത്യം പൂർത്തിയാക്കാനായി യുദ്ധം ചെയ്തു.
ഭഗവത് ദൗത്യ നിർവഹണത്തിൽ മാത്രമാണ് അദ്ദേഹം സദാ നിരതനായിരുന്നത്. അതിനാൽ ഭഗവാന്റെ തിരോധാനത്തിന് ശേഷം ഭഗവത്ഗീതോപദേശങ്ങൾ മുഴുവൻ വിസ്മരിച്ചവനെ പോലെ കാണപ്പെട്ടാലും അർജുനൻ അതേ അതീന്ദ്രിയ പദവിയിൽ തന്നെ സ്ഥിതി ചെയ്തിരുന്നു. ആകയാൽ ഒരുവൻ ഭഗവത് ദൗത്യത്തിന് അനുസൃതമായി തന്റെ ജീവിത കർമ്മങ്ങളെ ക്രമീകരിക്കേണ്ടതാകുന്നു. ഇപ്രകാരം പ്രവർത്തിക്കുന്നതാൽ ഒരുവൻ നിശ്ചയമായും സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുന്നു. ജീവിതത്തിന്റെ ആത്യന്തികമായ പരിപൂർണത ഇതാണ്. നമ്മൾ എപ്പോഴും സ്മരിക്കുക, എപ്പോഴും നാമം ചൊല്ലുക. ഇതൊക്കെയാണ് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. വീട്ടിലെ ജോലികൾ ചെയ്യുമ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാല് നമ്മൾക്ക് നിശ്ചയമായും സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ സാധിക്കും. ജീവിതത്തിന്റെ ആത്യന്തികമായ പരിപൂർണത ഇതാണ്. ശ്ലോകം 31. ഓം നമോ ഭഗവതേ വാസുദേവായ വിശോക ബ്രഹ്മ സമ്പത്യ സംശിന്നദൈത സംശയ ലീന പ്രകൃതി നൈർഗുണ്യാദലിംഗ സംഭവ വിശോക ദുഃഖത്തിൽ നിന്നും മുക്തനായി ബ്രഹ്മസമ്പത്യ ആത്മീയ സമ്പത്തുകൾ കൈവശമുള്ളതിനാൽ സംശിന്ന ദ്വൈത അപേക്ഷികതയെ കുറിച്ചുള്ള സംശയ നൈർഗുണ്യാത് അലിംഗത്വാത് സംഭവ വിവർത്തനം ഭാവാർത്ഥം ശൈലപ്രഭാത് ജയ് ശൈലപ്രഭാത്. വിവർത്തനം: അദ്ദേഹം ആത്മീയ സമ്പത്തിന്റെ ഉടമയായതിനാൽ ദ്വൈതത്തെ സംബന്ധിച്ച സംശയങ്ങളെല്ലാം പൂർണ്ണമായി ഛേദിക്കപ്പെട്ടു. രണ്ട് എന്നുള്ള തത്വത്തെ സംബന്ധിച്ച ആ സംശയങ്ങളെല്ലാം പൂർണ്ണമായി ഛേദിക്കപ്പെട്ടു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നും സ്വതന്ത്രനായ അദ്ദേഹം അതീന്ദ്രിയ അവസ്ഥയിൽ നിവിഷ്ടനായി ഭൗതിക രൂപത്തിൽ നിന്നും സ്വതന്ത്രനായതിനാൽ അദ്ദേഹം വീണ്ടും ജന്യമൃതികളുടെ കുരുക്കിൽ അകപ്പെടുന്നതിന് യാതൊരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. ഭാവാർത്ഥം: അല്പബുദ്ധികളായ വ്യക്തികൾ ഭൗതിക ശരീരമാണ് തങ്ങളെന്ന് കരുതുന്ന തെറ്റിദ്ധാരണയിൽ നിന്നാണ് ദ്വൈതത്തെ കുറിച്ചുള്ള സംശയങ്ങൾ ആരംഭിക്കുന്നത്. ശരീരം വേറെ, ആത്മാവ് വേറെ എന്ന് സങ്കല്പിക്കും. താൻ ശരീരമാണ്, ആത്മാവല്ല എന്നും വിചാരിച്ചുകൊണ്ട് ഭൗതിക ശരീരവുമായി സ്വയം താതാത്മ്യപ്പെടുത്തുന്നതാണ് നമ്മുടെ അജ്ഞതയുടെ ഏറ്റവും മൂർഖമായ വശം. ശരീരവുമായി ബന്ധപ്പെട്ടതിനെ എന്തും നമ്മുടെ സ്വന്തമെന്ന് അജ്ഞത നിമിത്തം നാം കരുതുന്നു. ഞാൻ എന്നും എന്റേത് എന്നുമുള്ള തെറ്റിദ്ധാരണ നിമിത്തം ഉണ്ടാകുന്ന സന്ദേഹങ്ങൾ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, എന്റെ ശരീരം, എന്റെ ബന്ധുക്കൾ, എന്റെ സ്വത്ത്, എന്റെ ഭാര്യ, എന്റെ കുട്ടികൾ, എന്റെ ധനം, എന്റെ രാജ്യം, എന്റെ സമുദായം എന്നിങ്ങനെയുള്ള നൂറായിരക്കണക്കിന് മിഥ്യാഭാവനകൾ ബദ്ധാത്മാവിന്റെ വിഭ്രമത്തിന് ഹേതുവാകുന്നു. അതൊക്കെ പറഞ്ഞ് ശരീരത്തോട് ബന്ധപ്പെട്ടതൊക്കെ എൻ്റെ എന്ന് പറഞ്ഞ് ആ കുരുക്കിൽ കുടുങ്ങി കിടക്കണം. ഭഗവത്ഗീതോപദേശങ്ങളെ സ്വാംശീകരിക്കുന്നതിലൂടെ ഒരുവൻ നിശ്ചയമായും അത്തരം വിഭ്രമത്തിൽ നിന്നും മോചിതനാകുന്നു. ഇതെല്ലാം ആ വിഭ്രമത്തിൽ നിന്നൊക്കെ മോചിതനാകുന്നു. കാരണം തൻ്റെ സ്വത്തും ഉൾപ്പെടെ സർവ്വതും പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവന് ആണ്. ദിവ്യോത്തമ പുരുഷനായ വാസുദേവനാണ്, ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്ന അറിവാണ് യഥാർത്ഥ ജ്ഞാനം. സർവ്വതും അവിഭാജ്യ ഘടകങ്ങൾ എന്ന നിലയിൽ അവിടുത്തെ ശക്തിയുടെ ആവിഷ്കാരങ്ങളാണ്. ഇതെല്ലാം ഭഗവാന്റെ ശക്തിയുടെ ആവിഷ്കാരങ്ങളാണ്. ശക്തിയും ശക്തിമാനും അഭിന്നങ്ങളാണ്. ആകയാൽ ദ്വൈതം എന്ന സങ്കല്പം പരിപൂർണ ജ്ഞാനം പ്രാപ്തമാക്കിയുടൻ തന്നെ ഇല്ലാതാകുന്നു. നിപുണനായ അർജുനന് ഭഗവത്ഗീതോപദേശങ്ങളെ കൈക്കൊണ്ടയുടൻ തന്റെ ശാശ്വത സഖാവായ ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചുള്ള ഭൗതിക സങ്കല്പത്തെ തൽക്ഷണം ഉന്മൂലനം ചെയ്യാൻ കഴിഞ്ഞു. ഭഗവാനെ കുറിച്ച് ചിന്തിച്ചപ്പോഴ് ആ ഭൗതികം, താൻ എന്തൊരു വിഡ്ഢിയായിട്ടാണ് ഈ ഭൗതികതയെ കുറിച്ച് ഓർത്ത് വിലപിക്കുന്നത് എന്നുള്ളൊരു
ചിന്ത ഉടനെ വന്നു. അപ്പൊ തൽക്ഷണം ഉന്മൂലനം ചെയ്യാൻ കഴിഞ്ഞു. ഭഗവാൻ തന്റെ രൂപം, നിർദ്ദേശങ്ങൾ, ലീലകൾ, ഗുണങ്ങൾ, അങ്ങനെ ഭഗവാനുമായി ബന്ധപ്പെട്ട മറ്റെല്ലാം മുഖേന ഇപ്പോഴും തന്റെ മുന്നിൽ സന്നിഹിതനാണെന്ന് അർജുനന് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു. എങ്ങനെയാണ് മനസ്സിലായത്? അതായത് ഭഗവാന്റെ രൂപം, നിർദ്ദേശങ്ങൾ, ലീലകൾ, ഗുണങ്ങൾ, അങ്ങനെ ഭഗവാനുമായി ബന്ധപ്പെട്ട മറ്റെല്ലാം മുഖേന ഇപ്പോഴും തന്റെ മുന്നിൽ സന്നിഹിതനാണെന്ന് അർജുനന് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു. തന്റെ മിത്രമായ ശ്രീകൃഷ്ണ ഭഗവാൻ ഇപ്പോഴും തന്റെ സമക്ഷം വ്യത്യസ്തങ്ങളായ അദ്വയമായ ശക്തികളിൽ അതീന്ദ്രിയമായി സന്നിഹിതനാണെന്ന് സാക്ഷാത്കരിക്കുവാൻ അർജുനന് കഴിഞ്ഞു. മാത്രമല്ല കാലദേശങ്ങൾക്ക് അധീനമായി മറ്റൊരു ശരീരമാറ്റത്താൽ ഭഗവത് സംസർഗം പ്രാപ്തമാകുമെന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല എന്നും അദ്ദേഹം മനസ്സിലാക്കി. അപ്പൊ കാലദേശങ്ങൾക്ക് അധീനമായി മറ്റൊരു ശരീരമാറ്റത്താൽ ഭഗവത് സംസർഗം പ്രാപ്തമാകുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല എന്നും അദ്ദേഹം മനസ്സിലാക്കി. പരിപൂർണ ജ്ഞാനം പ്രാപ്തമാകുന്നതിലൂടെ ഒരുവന് ഈ വർത്തമാന ജീവിതത്തിൽ പോലും ഭഗവത് ശ്രവണം, കീർത്തനം, സ്മരണം, അർച്ചനം എന്നിവയിലൂടെ സദാ ഭഗവത് സംസർഗത്തിൽ വർത്തിക്കുവാൻ കഴിയുന്നു. ഭഗവത് ശ്രവണത്തിലൂടെ ആരംഭം കുറിക്കുന്ന ഭക്തിയുത സേവനം. അപ്പൊ ഏറ്റവും 9 നവവിധ ഭക്തിയുത സേവനം ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, നിവേദനം. ആത്മനിവേദനം. ഹരേ കൃഷ്ണ. ഒക്കെ മിടുക്കത്തികളാണ്. ഭഗവാനെ മനസ്സിലാക്കുക വഴി ഈ വർത്തമാന ജീവിതത്തിൽ പോലും ഒരുവനെ ഭഗവാനെ ദർശിക്കുവാനും ഭഗവത് സാന്നിധ്യം അനുഭവിക്കാനും കഴിയുന്നു. അപ്പൊ ഏറ്റവും ആദ്യത്തത് ശ്രവണം. ശ്രവണത്തിനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. നമ്മള് ഭഗവാന്റെ ലീലകൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഭഗവാന്റെ തിരുനാമ ജപം കൊണ്ട് മാത്രം ഒരുവന് പരിശുദ്ധ അവബോധമാകുന്ന ദർപ്പണത്തിലെ പൊടിപടലങ്ങൾ തൽക്ഷണം കഴുകിക്കളയാൻ കഴിയുന്നുവെന്നും അപ്രകാരം അഴുക്ക് അകറ്റിയ ഉടൻ ഒരുവൻ എല്ലാവിധ ഭക്തികാവസ്ഥകളിൽ നിന്നും തൽക്ഷണം സ്വതന്ത്രനാകുന്നുവെന്നും ശ്രീ ചൈതന്യ മഹാപ്രഭു അരുളി ചെയ്തു. ഏത് കൃതിയാണത്? ശിക്ഷാഷ്ടകം. ശിക്ഷാഷ്ടം മാത്രമാണ് ചൈതന്യ മഹാപ്രഭു എഴുതിയിട്ടുള്ളത്. ശ്രീ ചൈതന്യ മഹാപ്രഭു അരുളി ചെയ്യുന്നു, ഭൗതികാവസ്ഥയിൽ നിന്നും സ്വതന്ത്രനാകുന്ന എന്നാൽ ആത്മാവിനെ മുക്തമാക്കുക എന്നർത്ഥം. ആകയാൽ ഒരുവൻ പരിപൂർണ ജ്ഞാനത്തിൽ സ്ഥിതനായുടൻ തന്നെ ജീവിതത്തെ സംബന്ധിച്ച് അവന്റെ ഭൗതിക സങ്കല്പങ്ങൾ ദൂരീകരിക്കപ്പെടുന്നു. അപ്പൊ ഭൗതിക സങ്കല്പങ്ങളൊക്കെ ദൂരമായി, അഥവാ ജീവിതത്തെ സംബന്ധിച്ച മിഥ്യാധാരണയിൽ നിന്ന് അവൻ പുറത്തു വരുന്നു. അങ്ങനെ ആത്മീയ സാക്ഷാത്കാരത്തിൽ പരിശുദ്ധ ആത്മാവിന്റെ പ്രവൃത്തികൾ പുനരുദ്ധരിക്കപ്പെടുന്നു. വീണ്ടും ആത്മീയ സാക്ഷാത്കാരത്തില് ആത്മാവ് പരിശുദ്ധമായിട്ട് പ്രവൃത്തികൾ പുനരുദ്ധരിക്കപ്പെടുന്നു. സത്വം, രജസ്, തമസ് എന്നീ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പ്രത്യാഘാതങ്ങളിൽ നിന്നും അവൻ സ്വതന്ത്രനായി തീരുകയാലാണ് ജീവാത്മാവിന്റെ ഈ പ്രായോഗിക സാക്ഷാത്കാരം സാധ്യമാകുന്നത്. എങ്ങനെയാണ് സാക്ഷാത്കാരം സാധ്യമാകുന്നത്? ത്രിഗുണങ്ങളിൽ നിന്ന് സ്വതന്ത്രനായി ജീവാത്മാവിന്റെ പ്രായോഗിക സാക്ഷാത്കാരം സാധ്യമാകുന്നത് ഭഗവത് കൃപയാൽ ഒരു ശുദ്ധ ഭക്തൻ തൽക്ഷണം നിരപേക്ഷ തലത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. അതിനെന്ത് വേണം? ഭഗവാന്റെ കൃപ വേണം. ആ കൃപ ഉണ്ടെങ്കില് ഒരു ശുദ്ധ ഭക്തൻ തൽക്ഷണം നിരപേക്ഷ തലത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. പിന്നെ ഒരു വിധത്തിലും അദ്ദേഹം ത്രിഗുണങ്ങളിൽ പെടില്ല. പിന്നെ ഭക്തൻ വീണ്ടും ബദ്ധജീവിതത്തിൽ ഭൗതികമായി അകപ്പെടുന്നതിനുള്ള യാതൊരു സാധ്യതയുമില്ല. വെളിപ്പെടുത്തപ്പെട്ട ധർമ്മഗ്രന്ഥങ്ങളിൽ, ധർമ്മശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഭക്തിയുത സേവനം മുഖേന അനിവാര്യമായ അതീന്ദ്രിയ വീക്ഷണത്താൽ അനുഗ്രഹീതനാകാത്ത പക്ഷം എല്ലാ സാഹചര്യങ്ങളും ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ ഒരുവന് കഴിയില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന്റെ ആ സാന്നിധ്യം അറിയുക, അങ്ങനെ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടേയിരിക്കണം. വളരെ മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തന്നെ അർജുനൻ ഈ അവസ്ഥ പ്രാപ്തമാക്കിയിരുന്നു. അർജുനൻ അവിടെ വെച്ച് സ്ഥിതപ്രജ്ഞൻ, ഓർമ്മയുണ്ട് ആ വാക്കുകള്? സ്ഥിതപ്രജ്ഞനായിരുന്നു. വളരെ മുമ്പ് ഭഗവാന്റെ സാന്നിധ്യം, ഭഗവാൻ പെട്ടെന്ന് പോയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യക്ഷത്തിൽ അനുഭവപ്പെട്ടപ്പോൾ അദ്ദേഹം ഉടൻ തന്നെ
ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളെ അഭയം പ്രാപിച്ചു. അർജുനനോടാണ് അത് പറഞ്ഞത്. അതുകൊണ്ട് അർജുനൻ അതെല്ലാം പെട്ടെന്ന് തന്നെ ആലോചിച്ചു. അപ്രകാരം വീണ്ടും അദ്ദേഹം തന്റെ യഥാർത്ഥ സ്ഥാനത്തിലേക്ക് ഉയർത്തപ്പെട്ടു. ഇതിനെ വിശോക അഥവാ സർവവിധ ഉത്കണ്ഠകളിൽ നിന്നും മനസ്താപങ്ങളിൽ നിന്നും സ്വതന്ത്രമായ അവസ്ഥ എന്ന് വിശേഷിപ്പിക്കുന്നു. ഇവിടെ വരെ ഉള്ളൂ എന്നാണ്, 30 വരെ എടുത്തിട്ടുള്ളൂ. 30 ഉള്ളൂ ഈ ശ്ലോകം. ഇത് 15 അധ്യായല്ലേ? 32 ഉണ്ട് മാതാജി. ഉണ്ട് ഉണ്ട്. അതിന്റെ പുറപ്പെട്ട് വന്നിട്ടില്ല. നമുക്ക് ബുക്കുള്ളവരൊക്കെ ബുക്ക് എടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോ ഏതായാലും ബുക്ക് നോക്കി പറയാ ബാക്കി. 32 അല്ലേ ഇനി വായിക്കണ്ടേ? 32. ബുക്ക് എടുത്തോളൂ. 20 മിനിറ്റും കൂടി ഉണ്ട്. അപ്പൊ ബുക്ക് എടുത്തോളും. 32. നിശമ്യ ഭഗവൻ മാർഗം സംസ്ഥാം യദുകുലസ്യ ച സ്വപദായ മതിം ചക്രേ നിഭൃതാത്മാ യുധിഷ്ഠിരഃ. നിശമ്യ ഗാഢമായി ചിന്തിച്ച് ഭഗവത് ഭഗവാനെ പറ്റി മാർഗം ആവിർഭാവ തിരോധാന മാർഗങ്ങൾ സംസ്ഥാം യദുകുലസ്യ വംശത്തിന്റെ ച സ്വ ഭഗവദ്ധാമം പദ്ധായ മദ്യം ചക്രേ നിഭൃത ആത്മാ യുധിഷ്ഠിരഃ. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭാത് ജയ ശിലപ്രഭാത്. കൃഷ്ണ ഭഗവാൻ സ്വധാമത്തിലേക്ക് മടങ്ങിയതായി കേൾക്കുകയും യദുവംശജരുടെ ഭൂലോകവാസത്തിന് അന്ത്യം സംഭവിച്ചുവെന്ന് മനസ്സിലാക്കുകയും ചെയ്ത മഹാരാജാവ് യുധിഷ്ഠിരൻ സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകാൻ നിശ്ചയിച്ചു. ഭാവാർത്ഥം, അപ്പൊ എവിടേക്ക് മടങ്ങി പോകാൻ വിചാരിച്ചു? ഭൂലോകം രാജ്യമൊക്കെ വേണ്ടെന്ന് വെച്ചൂല്ലേ? എല്ലാം വേണ്ടെന്ന് വെച്ച് ഭൂലോക വൃന്ദാവനത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് അവര് നിശ്ചയിച്ചു. ഭാവാർത്ഥം, ഭൂലോകവാസികളുടെ ദൃഷ്ടിയിൽ നിന്നുമുള്ള ഭഗവാന്റെ തിരുവഭാവത്തെ കുറിച്ച് ശ്രവിച്ച മഹാരാജാവ് യുധിഷ്ഠിരനും തന്റെ ശ്രദ്ധ ഭഗവത്ഗീതോപദേശങ്ങളിലേക്ക് തിരിച്ചു. അപ്പൊ ഉടനെ ഭഗവത്ഗീതയെ പറ്റി ചിന്തിച്ചു. ഭഗവാന്റെ ആവിർഭാവ തിരോധാന മാർഗത്തെ കുറിച്ച് അദ്ദേഹം അവധാനപൂർവം ചിന്തിക്കുവാൻ ആരംഭിച്ചു. ഇനി ഇവിടെ കടിച്ചു തൂങ്ങി നിന്നിട്ട് കാര്യമില്ല, ഇനി പോണ്ട സമയമായി എന്ന് വിചാരിച്ചു. അദ്ദേഹം അവധാനം, വേറെ വല്ലവരാണെങ്കിൽ ഇപ്പോഴേ രാജ്യഭാരമൊക്കെ കിട്ടിയിട്ടുള്ളൂ, വല്യച്ഛന്റെ ശല്യമില്ല, വല്യമ്മയുടെ ശല്യമില്ല, അവരൊക്കെ പോയി കഴിഞ്ഞതിന് സുഖമായിട്ട് സുഖിച്ചിരുന്ന് രാജ്യം ഭരിക്കുക എന്നാണ് ചിന്തിക്കുക. പക്ഷെ ഇവരെന്താ മനസ്സിലാക്കിയത്? ഭഗവാൻ പോയി, ഇനി എല്ലാതും അവസാനിപ്പിക്കേണ്ട സമയമായി എന്നാണ് പറയുന്നത്. ഭൂലോകവാസികളുടെ ദൃഷ്ടിയിൽ നിന്നുള്ള ഭഗവാന്റെ തിരുവഭാവത്തെ കുറിച്ച് ശ്രമിച്ച മഹാരാജാവ് യുധിഷ്ഠിരനും തന്റെ ശ്രദ്ധ ഭഗവത്ഗീതോപദേശങ്ങളിലേക്ക് തിരിച്ചു. ഭഗവാന്റെ ആവിർഭാവ തിരോധാന മാർഗത്തെ കുറിച്ച് അദ്ദേഹം അവധാനപൂർവ്വം ചിന്തിക്കുവാൻ ആരംഭിച്ചു. മർത്യപ്രപഞ്ചത്തിലെ ഭഗവാന്റെ ആവിർഭാവ തിരോധാനങ്ങളുടെ ദൗത്യം പൂർണ്ണമായും അവിടുത്തെ പരമേച്ഛയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമായി ജനിക്കാനും മരിക്കാനും നിർബന്ധിതരായ ജീവാത്മാക്കളെ പോലെ ഒരു ഉന്നത ശക്തിക്കും വിധേയമായി അവതരിക്കാനും അന്തർദാനം ചെയ്യാനും ഭഗവാൻ നിർബന്ധിതനല്ല. ഭഗവാനെ ആരും നിർബന്ധിക്കില്ല. ഭഗവാന് താൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ അവിടെ എല്ലായിടത്തും ആവിർഭവിക്കാനും സാധിക്കും. അതിനാൽ മറ്റേതെങ്കിലും ഇടത്തിലുള്ള ഭഗവാന്റെ ആവിർഭാവ തിരോധാനങ്ങൾ ബാധിക്കപ്പെടുന്നില്ല. അദ്ദേഹം സൂര്യനെ പോലെയാണ്. മറ്റ് സ്ഥലങ്ങളിലുള്ള തന്റെ സാന്നിധ്യത്തിന് യാതൊരു വിഘ്നവും വരുത്താതെ തന്നെ ഏത് സ്ഥലത്തും സൂര്യൻ സ്വയമേവം പ്രത്യക്ഷനാകുകയും അപ്രത്യക്ഷനാകുകയും ചെയ്യുന്നു. പശ്ചിമ രാജ്യങ്ങളിൽ അപ്രത്യക്ഷനാകാതെ തന്നെ സൂര്യൻ പ്രഭാതത്തിൽ ഭാരതത്തിൽ ഉദിച്ചു വരുന്നു. പ്രപഞ്ചത്തിൽ ഉടനീളം എവിടെയും എല്ലായിടത്തും സൂര്യൻ സന്നിഹിതനാണെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്ത് സൂര്യൻ പ്രഭാതത്തിൽ ഉദിക്കുകയും നിശ്ചിത സമയത്ത് പ്രദോഷത്തിൽ അസ്തമിക്കുകയും ചെയ്യുന്നതായി കാണപ്പെടുന്നു.
സൂര്യന്റെ സമയപരിധി പോലും കാര്യമല്ലായിരിക്കെ സൂര്യന്റെ സ്രഷ്ടാവും നിയന്താവുമാണ് പരമപുരുഷനായ ഭഗവാനെ കുറിച്ച് എന്ത് പറയാൻ. അപ്പൊ സൂര്യന്റെ സമയപരിധി പോലും സൂര്യന് കൃത്യപ്പെടുത്താൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ നമ്മളെപ്പോലുള്ളവരുടെ കാര്യങ്ങളെ കുറിച്ച് എന്ത് പറയാൻ. ആകയാൽ ഭഗവത്ഗീതയിലെ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: അവിടുത്തെ അചിന്ത്യ ശക്തിയുള്ള ഭഗവാന്റെ അതീന്ദ്രിയ ആവിർഭാവത്തെയും തിരഭാവത്തെയും കുറിച്ച് യഥാർത്ഥമായി ഗ്രഹിക്കുന്ന ഏതൊരുവനും, അത് മനസ്സിലാക്കുന്ന ഏതൊരുവനും എന്തിൽ പറ്റും? ജനി മൃതി നിയമങ്ങളിൽ നിന്നും മുക്തനായി വൈകുണ്ഠ ലോകങ്ങൾ സ്ഥിതി ചെയ്യുന്ന നിത്യമായ ആത്മീയ കാര്യത്തിൽ പ്രതിഷ്ഠിതനാകുന്നു. അത്തരം മുക്താത്മാക്കൾക്ക് ജന്മ മൃത്യു ജരാവ്യാധികളുടെ ക്ലേശങ്ങളില്ലാതെ അവിടെ നിത്യമായി ജീവിക്കാൻ കഴിയും. അപ്പൊ ആത്മീയ ലോകത്തില് ജന്മ മൃത്യു ജരാവ്യാധികൾ ഒന്നുമില്ല. അപ്പൊ ആ ക്ലേശങ്ങളൊന്നും അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല. അത്തരം മുക്താത്മാക്കൾക്ക് ജന്മ മൃത്യു ജരാവ്യാധികളുടെ ക്ലേശങ്ങളില്ലാതെ അവിടെ നിത്യമായി ജീവിക്കാൻ കഴിയും. ആത്മീയ ലോകത്തിൽ വാർദ്ധക്യം, രോഗം എന്നിവയില്ലാത്തതിനാൽ ഭഗവാനും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ ശാശ്വതമായി നിരതരായിരിക്കുന്നവരും നിത്യയൗവനയുക്തരാകുന്നു. ആകയാൽ അവിടെ മരണമില്ല. മാത്രമല്ല, മരണമില്ലാത്തതിനാൽ അവിടെ എന്തും കൂടിയില്ല, ജനനവുമില്ല. ജന്മ മൃത്യു ജരാവ്യാധികളൊന്നുമില്ല. ഭഗവാന്റെ ആവിർഭാവത്തെയും തിരഭാവത്തെയും കുറിച്ച് യഥാർത്ഥമായി മനസ്സിലാക്കുക മാത്രം ഒരുവന് ശാശ്വത ജീവിതം എന്ന പരിപൂർണാവസ്ഥയിലെ പ്രാപ്തമാക്കാൻ കഴിയുമെന്ന് നിഗമനം ചെയ്തിരിക്കുന്നു. ആയതിനാൽ മഹാരാജാവ് യുധിഷ്ഠിരനും ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നതിനെ കുറിച്ച് പരിചിന്തിക്കുവാൻ ആരംഭിച്ചു. ഭഗവാൻ ഈ ഭൂമിയിലും കൃഷ്ണ എല്ലാരും മ്യൂട്ട് ചെയ്യൂ പ്ലീസ്. മാതാജി മ്യൂട്ട് ചെയ്താ. ഇനി യഥാർത്ഥമായ മനസ്സിലേക്ക് മാത്രം ഒരുവനെ ശാശ്വത ജീവിതം എന്ന പരിപൂർണാവസ്ഥ പ്രാപ്തമാക്കാൻ കഴിയുമെന്ന് നിഗമനം ചെയ്തിരിക്കുന്നു. ആയതിനാൽ മഹാരാജാവ് യുധിഷ്ഠിരനും ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നതിനെ കുറിച്ച് പരിചിന്തിക്കുവാൻ ആരംഭിച്ചു. ഭഗവാൻ ഈ ഭൂമിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മർത്യലോകത്തോ അവതരിക്കുന്നത് തന്നോടൊപ്പം ശാശ്വതമായി വസിക്കുന്ന നിത്യസേവകർ സമേതമാകുന്നു. ആ സേവകരും കൂട്ടിയാണ് ഭഗവാൻ പല ഗ്രഹങ്ങളിലും പല ദിക്കുകളിലും ആവിർഭവിക്കുമ്പോൾ അവരെയും കൂടി കൊണ്ടുപോകും. ഭഗവത് ലീലകളെ പരിപോഷിപ്പിക്കുന്നതിന് നിരതരായിരിക്കുന്ന യദുവംശജർ അവിടുത്തെ സന്തത സഹചാരികളാണ്. യദുക്കളൊക്കെ തല്ലുകൂടി മരിച്ചു എന്ന് നമ്മൾ ഇതിൽ വായിച്ചു. പക്ഷെ അതെല്ലാം ഭഗവാന്റെ പ്ലാൻ ആയിരുന്നു അല്ലെ. അവരൊക്കെ മരിച്ച് അവരെവിടേക്കാണ് പോയിട്ടുണ്ടാവുക? ഗോലോക വൃന്ദാവനത്തിലേക്ക് തിരിച്ചു. തന്നോടൊപ്പം വസിക്കുന്ന നിത്യസേവകർ സമേതമാകുന്നു. ഭഗവത് ലീലകളെ പരിപോഷിക്കുന്നതിന് നിരതരായിരുന്ന യദുവംശകർ അവിടുത്തെ സന്തത സഹചാരികളാണ്. അതുപോലെ തന്നെയാണ് മഹാരാജാവ് യുധിഷ്ഠിരൻ, അദ്ദേഹത്തിന്റെ ഭ്രാതാക്കൾ, മാതാവ് തുടങ്ങിയവരും ഭഗവാന്റെയും അവിടുത്തെ ശാശ്വത സേവകരുടെയും ആവിർഭാവ തിരോധാനങ്ങൾ അതീന്ദ്രിയങ്ങളാണ്. അതിനാൽ അവരുടെ ബാഹ്യ സവിശേഷതകൾ ഒരുവൻ ആവരുത്. അതായത് വാസുദേവ സർവമതി സമഹാത്മാ സുദുർലഭ, ഈ ഒരു തലത്തിലേക്കാണ് യുധിഷ്ഠിരൻ എത്തിയത്. ഭഗവത് ആവേശ അവതാരങ്ങൾ ഏതൊക്കെയാണ്? കപിലൻ, ഋഷഭൻ. ഇനി ലീലാവതാരങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ പഠിച്ചതാണല്ലോ. ലീലാവതാരങ്ങള്, മന്വന്തര അവതാരങ്ങള്, പുരുഷാവതാരം ഏതൊക്കെയാണ്? മറന്നല്ലാതും പുരുഷാവതാരം ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, കാരണോദകശായി വിഷ്ണു. ലീലാവതാരങ്ങൾ ഏതൊക്കെയാ? ലീലാവതാരങ്ങൾ ധർമ്മ മത്സ്യകൂർമ്മ വരാഹം, രാമൻ, നരസിംഹം, വാമനൻ. അതെ അതെ.
ശക്തിയാവേശ അവതാരമാണ് വ്യാസദേവൻ, നാരദൻ. ഇതൊക്കെ ജ്ഞാനാവതാരമാണ് നാരദരും വ്യാസദേവനും. ചൈതന്യ മഹാപ്രഭു ബ്രഹ്മാവതാരം, ശേഷാവതാരം, പിന്നെ ശക്തിയാവേശ അവതാരം, അതെല്ലാം ഉണ്ട്. ഗുണാവതാരങ്ങൾ ബ്രഹ്മാവ്, വിഷ്ണു, മഹാദേവൻ, ബ്രഹ്മ വിഷ്ണു ഗർഭോദകശായി വിഷ്ണു. മഹേശ്വരൻ. അതെ. ശ്ലോകം 33. പ്രതാപ്യനുസൃത്യ ധനഞ്ജയോദിതം നാശം യദൂനാം ഭഗവദ്ഗതിം ചതാം ഏകാന്തഭക്ത്യാ ഭഗവത്തസ്സോ അദോക്ഷജേ നിവേശിതാത്മാ പരരാമ സംസൃതേ. കുന്തിദേവി അഭി ഓം അനുസൃത്യ യാദൃച്ഛികമായി യാദൃച്ഛികമായി ശ്രവിച്ച് ധനഞ്ജയ അർജുനൻ അർജുനൻ ഉദിതം ഉച്ചരിക്കപ്പെട്ട നാശം അവസാനം യദൂനാം യദുകുലത്തിന്റെ ഭഗവത് പരമപുരുഷന്റെ പുരുഷന്റെ ഗതിയും നിരോധാനം വിഗതിയും നിരോധാനം പരമ താം അവയെല്ലാം ഏക അന്ത കലർപ്പില്ലാത്ത ഭക്തി ഭഗവത് പരമപുരുഷനായ ശ്രീകൃഷ്ണനെ അദോക്ഷജേ അതീന്ദ്രിയമായ നിവേശിത ആത്മാ ഉപരാമ സംസദേ ഭൗതിക അസ്തിത്വം ഭൗതിക അസ്തിത്വം. വിവർത്തനം, ഭാവാർത്ഥം. ശിലപ്രഭാത്, ജയ് ശിലപ്രഭാത്. യദുവംശത്തിന്റെ അന്ത്യത്തെക്കുറിച്ചും ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനത്തെക്കുറിച്ചും അർജുനൻ പറഞ്ഞത് യാദൃശ്യമായി ശ്രവിച്ച കുന്തിദേവി. ആദ്യം നമ്മൾ പറഞ്ഞത് എന്താണ്? കുന്തിദേവി അവരെ കൂടെ പോയി എന്നല്ലേ പറഞ്ഞത്? ധൃതരാഷ്ട്രരുടെ കൂടെ പോയി. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കാൻ നോക്ക്. യാദൃശ്യമായി ശ്രവിച്ച കുന്തിദേവി പൂർണ്ണ ഏകാഗ്രതയോടെ അതീന്ദ്രനായ പരമദിവ്യോത്തമ പുരുഷന്റെ ഭക്തിയുത സേവനത്തെ നിരതയാകുകയും അപ്രകാരം ഭൗതിക അസ്തിത്വത്തിന്റെ പ്രവാഹത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടുകയും ചെയ്തു. അങ്ങനെയാണ് പറയുന്നത്. ഭാവാർത്ഥം സെൽജയ്. സൂര്യാസ്തമനം സൂര്യന്റെ അന്ത്യത്തെ വിവക്ഷിക്കുന്നില്ല. സൂര്യാക്രമണം എന്ന് പറയുമ്പോൾ സൂര്യൻ ഇനിയില്ല എന്നല്ല. സൂര്യൻ നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്നും അപ്രത്യക്ഷമായി, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാനുള്ള അതിൽ നിന്നും അപ്രത്യക്ഷനായി എന്ന് മാത്രമേ അത് അർത്ഥമാക്കുന്നുള്ളൂ. അതുപോലെ ഒരു പ്രത്യേക ലോകത്തിൽ അഥവാ പ്രപഞ്ചത്തിലെ ഭഗവാന്റെ ദൗത്യം പൂർത്തിയായി, എന്നാൽ അത് അവിടുന്ന് നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്നും അപ്രത്യക്ഷമായി എന്നേ അർത്ഥമാക്കാവുന്നുള്ളൂ. വേറെ ഗ്രഹങ്ങളില്, നമ്മുടെ ഈ രാജ്യത്തില് തന്നെ സ്ഥലങ്ങള് നമ്മൾക്ക് അറിയണില്ല. അതേപോലെ പോകുമ്പോഴാണ് ഇന്ന സ്ഥലം അങ്ങനെയൊക്കെ അറിയണേ. അപ്പൊ അതുപോലെ നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്നും ഭഗവാൻ അപ്രത്യക്ഷനായെന്നേ അർത്ഥമാക്കുന്നുള്ളൂ. യദുവംശത്തിന്റെ അന്ത്യം എന്നാൽ അതിന്റെ സമൂലം നശിച്ചുവെന്ന് അർത്ഥമാക്കുന്നില്ല. എല്ലാം നശിച്ചു പോയി എന്ന് അർത്ഥമാക്കുന്നില്ല. മറിച്ച് ഭഗവാനോടൊപ്പം ആ കുലം നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്നും അപ്രത്യക്ഷമായി എന്നേ ഉള്ളൂ. നമ്മൾക്ക് പിന്നീട് അത് കാണാൻ പറ്റണില്ല. മഹാരാജാവ് യുധിഷ്ഠിരൻ ഭഗവദ്ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നതിന് സജ്ജനാകുവാൻ തീരുമാനിച്ചതുപോലെ കുന്തി ദേവിയും തീരുമാനിച്ചു ഉറയ്ക്കുകയും വർത്തമാന ഭൗതിക ശരീരം ഉപേക്ഷിച്ച ഉടൻ ഒരുവന് ഭഗവദ്ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നതിനുള്ള അനുമതി പത്രം ഉറപ്പ് നൽകുന്ന ഭഗവാന്റെ അതീന്ദ്രിയ ഭക്തിയുത സേവനത്തെ സ്വയം പരിപൂർണതയായി നിരതയാകുകയും ചെയ്തു. ഭഗവത് ഭക്തിയുത സേവനത്തിന് ആരംഭം കുറിക്കുമ്പോൾ വർത്തമാന ശരീരത്തിന്റെ ആത്മീയവൽക്കരണവും ആരംഭിക്കുന്നു. അപ്പൊ നമ്മള് ആത്മീയ ശരീരത്തിന്റെ ആരംഭം നടക്കുന്നു. അപ്രകാരം ഭഗവാന്റെ കലർപ്പറ്റ വർത്തമാന ശരീരത്തിൽ എല്ലാ ഭൗതിക ബന്ധവും സ്വതന്ത്രനാകുന്നു. അഥവാ എല്ലാ ഭൗതിക സമ്പർക്കവും നശിക്കാൻ ഇടവരുത്തുന്നു. അവിശ്വാസികൾ അല്ലെങ്കിൽ അജ്ഞരായവർ കരുതും പോലെ ഭഗവത് ധാമം വെറുമൊരു മിഥ്യയല്ല. അതേസമയം സ്പുട്നിക് അഥവാ ബഹിരാകാശ പഠനങ്ങൾ പോലുള്ള ഏതെങ്കിലും ഭൗതിക മാർഗങ്ങളിലൂടെ അവിടെ എത്തിച്ചേരാൻ ആർക്കും സാധ്യവുമല്ല. എന്നാൽ ഈ വർത്തമാന ശരീരം ഉപേക്ഷിച്ച ശേഷം നമുക്ക് അവിടെ എത്തിച്ചേരാൻ ഒരുവന് തീർച്ചയായും കഴിയും. ആത്മീയ ശരീരത്തിലൂടെ ഭഗവത് ധാമത്തിലേക്ക് പോണ വഴിയിലാണ് ഈ വക ഗ്രഹങ്ങളും എല്ലാം ഉള്ളത്.
ഒരുവൻ സ്വയം സജ്ജനാകണം. ഇത് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങാനുള്ള അനുമതി പത്രം ഉറപ്പാക്കുന്നു. ആകയാൽ കുന്തിദേവി ഈ മാർഗം സ്വീകരിച്ചു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ ഗുരു